ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ന്യൂ ഇയർ ഒക്കെ ആയി, നമ്മളെ ഫേസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ന്യൂ ഇയർ ആയിട്ടുള്ള ഫേസ്റ്റ് വീഡിയോ ആണ്. ന്യൂ ഇയർ പറഞ്ഞാൽ പുതിയൊരു വർഷം തുടങ്ങിയിട്ടുള്ള നമ്മുടെ ഫേസ്റ്റ് വീഡിയോ ആണ്. അപ്പൊ ഞാൻ എന്താ പറയാ, വലിയ കാര്യത്തില് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ എല്ലാവർക്കും ബിലേറ്റഡ് ഹാപ്പി ന്യൂ ഇയർ നമ്മുടെ ചാനലിന്റെ വക, നമ്മുടെ എല്ലാ സബ്സ്ക്രൈബർ ഫാമിലിക്കും. അതുപോലെ തന്നെ എന്താ പറയാ, ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എല്ലാവർക്കും നല്ല വർഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഏകദേശം ഒരു 10 ഡേയ്സ് ഒക്കെ ആയില്ലേ, അപ്പം നല്ല വർഷമാകുമെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാല് എന്റെ ഹെയർ സ്ട്രെയിറ്റനിങ് എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോ എന്റെ ഹെയർ ഞാൻ ന്യൂ ഇയർ പ്രമാണിച്ച് ഒരു ചേഞ്ച് വരുത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഷോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് എന്ന് പറഞ്ഞാൽ കുറച്ചധികം ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ലെങ്ത് ഉണ്ടായിരുന്നു കേട്ടോ. അതിനു മുമ്പ് കുറച്ചുകൂടെ ലെങ്ത് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഷോർട്ട് ചെയ്തു. ഇപ്പം ഞാൻ ഏകദേശം ഒരു ഷോൾഡർ ലെങ്ത്തിൻ്റെ ആ ഒരു ഇതിലൊക്കെ ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ലോങ് ഹെയർ ആയിട്ടൊരു 5-6 വർഷമൊക്കെ ആയി. ഞാൻ സ്മൂത്തനിങ് ആ സ്റ്റാർട്ട് ചെയ്തപ്പം തൊട്ട് ഇങ്ങനെ ലോങ് ഹെയർ വെച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പം ഒരു ചേഞ്ച് വേണം തോന്നി. അപ്പം നമ്മുടെ ഫേസിലോ അല്ലെ, നമ്മൾക്ക് പെട്ടെന്ന് ഒരു ചേഞ്ച് തോന്നുന്നത് നമ്മുടെ ഹെയറിൽ ഉണ്ടാക്കുന്ന ആ ഒരു ചേഞ്ച് തന്നെയാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇപ്പം ഇത്രയാക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് കേളി ആയതുകൊണ്ടാണ് ഇത്രയും ലെങ്ത് ഉള്ളത്. ചിലപ്പോൾ സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ലെങ്ത് ഒക്കെ വരും കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഹെയറിൻ്റെ കഥകളൊക്കെ ഉള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ഇപ്പം ഇതുപോലെ ആക്കിയപ്പം ഇപ്പം പുറത്തൊക്കെ പോകുമ്പം ഇങ്ങനെ ഒരു രസം ഉണ്ടാവില്ല, അപ്പം ഞാൻ പെട്ടെന്നൊന്ന് സ്ട്രെയിറ്റ് ചെയ്തിട്ട് പോകും കേട്ടോ. അപ്പം കുറേ ലാസ്റ്റ് ചെയ്യുന്നില്ല, എന്നാലും നെക്സ്റ്റ് വാഷ് വരെയൊക്കെ അത്യാവശ്യം നല്ലൊരു രീതിയിൽ നിൽക്കാറുണ്ട്. അപ്പം ആ ഒരു മെത്തേഡ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ സ്ട്രെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ ഓൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. അതാണ് ഈ ഒരു വീഡിയോൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകും, ഹെൽപ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ഓടെ ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന സ്ട്രെയിറ്റ്നർ എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു സ്ട്രെയിറ്റ്നറാണ് കേട്ടോ. ഇത് ഫിലിപ്സിൻ്റെ സെൽഫി സ്ട്രെയിറ്റ്നറാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് ഏകദേശം ഒരു 8 വർഷമെങ്കിലും ആയിട്ടുണ്ടാകും. എൻ്റെ ഒരു ഏകദേശം ഒരു കണക്ക് ഏകദേശം ഒരു 8 വർഷത്തിൽ കൂടാനേ ചാൻസ് ഉള്ളൂ. ഞാനിത് വാങ്ങിയപ്പം ഒരു 1500 ആ ഒരു റേഞ്ചിലായിരുന്നു ഇത്. ഇപ്പം ആമസോണിൽ ഇത് അവൈലബിൾ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു വയറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു നല്ല പിങ്ക് കളറാണ് ഈ ഒരു പ്ലേറ്റ്സ് വരുന്നത്. അപ്പം ഇത് ഈ രണ്ട് പ്ലേറ്റ്സ് ഉള്ളത് കാരണം നമ്മുടെ ഹെയർ അങ്ങനെ ഭയങ്കരമായിട്ട് ഡാമേജ് ആവില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇതൊരു സെൽഫി സ്ട്രെയിറ്റ്നർ ആണ് കേട്ടോ. ഏറ്റവും ഒരു അടിപൊളി കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു വയറിൽ ഇങ്ങനെ 360 ഡിഗ്രി നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പെട്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും അതിനെന്താ ഇപ്പം റൊട്ടേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണെന്ന്. പക്ഷെ നമ്മളിപ്പോൾ റൊട്ടേറ്റ് ചെയ്യാതാണെങ്കിൽ നമ്മൾ ഈ വയർ ഇങ്ങനെ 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 ചെയ്യുമ്പോൾ അല്ലേ നമ്മൾ ഈ ഒരു വയർ പെട്ടെന്ന് ഡാമേജ് ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ അയൺ ബോക്സിൻ്റെ ഒക്കെ കാണുന്നില്ലേ, അതുപോലെ ഡാമേജ് ആവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഉള്ളിൽ ഇതുപോലെ ഓൺ ഓഫ് ബട്ടൺസ് ഉണ്ട് കേട്ടോ. ഓൺ ഓഫ് ആക്കേണ്ട ബട്ടൺ ഉണ്ട്. ഓൺ ചെയ്താൽ ഇവിടെ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്, ഒരു റെഡ് ഇൻഡിക്കേറ്റർ. അത് ഓൺ ചെയ്താൽ അത് റെഡ് കത്താൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു സ്ട്രെയിറ്റ്നറിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സെൽഫി സ്ട്രെയിറ്റ്നറാണ് ഈ ഒരു റേഞ്ചിന് നല്ല വർത്തായിട്ട് തോന്നിയിട്ടുണ്ട് നമ്മൾക്ക് തന്നെ ചെയ്യാം. പിന്നെ ഹെയർ സ്ട്രെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു മടുപ്പുള്ള പരിപാടി തന്നെയാണ്. കാരണം കുറച്ച് തിക്കൊക്കെയുള്ള ഹെയർ ആണെങ്കിൽ ഇരുന്ന് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ചെയ്യാനും ഭയങ്കര മടിയുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും നമ്മൾക്ക് എന്താ പറയുക, കുറച്ച് ചെറിയ ചെറിയ യൂസസിനൊക്കെ അടിപൊളി തന്നെയാണ്, നല്ല വർത്തായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്രയും വർഷമായിട്ടും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. സെയിം ഹീറ്റും ഒക്കെയാണ് കേട്ടോ, അപ്പം ഉണ്ടായ സെയിം ഹീറ്റും ഒക്കെയാണ്. പിന്നെ ഹീറ്റ് എന്താ പറയുക, ഹീറ്റ് ചേഞ്ച് ചെയ്യാനൊന്നും പറ്റില്ല, ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് റിവ്യൂസിലൊക്കെ. പിന്നെ ഇതിങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ
ക്ലോസ് ചെയ്തിട്ട് ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതാകുമ്പോൾ കുറച്ചുകൂടി ട്രാവൽ എന്താ പറയുക ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇതുപോലെ ഒരു എന്താ പറയുക കവറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ അത് അവിടെ നിന്നോളൂ. അപ്പം ഇതാണ് എൻ്റെ സ്ട്രൈറ്റ്നർ എന്ന് പറഞ്ഞാൽ. ഇത് ആമസോണിൽ ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. ആമസോണിൽ നോക്കിയിട്ട് ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം. ഒരു പേർപ്പിൾ ഒരു പിങ്ക് കളറാണ് കേട്ടോ ഇതിൻ്റെ പ്ലേറ്റ്സ് വരുന്നത്. അപ്പം നമ്മൾക്കിത് എങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കാണാം. ഫസ്റ്റ് തന്നെ ഞാനിത് ഒന്ന് പവർ ചെയ്യട്ടെ കേട്ടോ. അതാ ഞാൻ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൺ ചെയ്തപ്പോൾ ആ ഒരു ഇൻഡിക്കേറ്റർ കത്താൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ, എൻ്റെ ഹെയറ് രണ്ട് പാറ്റാക്കി തിരിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പാറ്റാക്കി തിരിക്കും. ഇതൊക്കെ നമ്മളുടെ ഓരോരാളുടെ കൺവീനിയൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം എൻ്റെ കുറച്ച് തിക്കുള്ള ഹെയറാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത് ഞാൻ ഈ ഒരു സെറം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് ഈ ഒരു സെറം, സ്ട്രീക്സിൻ്റെ ഹെയർ സെറമാണ്. ഈ ഒരു ബ്ലൂ ബോട്ടിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൽ നിന്നൊരു രണ്ട് ഡ്രോപ്പ് എടുത്തിട്ട് ഞാൻ നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഹീറ്റ് ചെയ്തിട്ട് എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്യും കേട്ടോ. രണ്ട് സൈഡിലും അപ്ലൈ ചെയ്യും. ആദ്യം നമ്മൾക്ക് ഈ ഒരു സൈഡ് കാണാം, എന്നിട്ട് അടുത്ത ചെയ്യാം കേട്ടോ. ആദ്യം ഞാൻ ഈ ഒരു സൈഡാണ് ചെയ്യുന്നത്. പിന്നെ ചെയ്യുമ്പം കുറച്ച് ഓയിലി ആയിട്ടുള്ള ഹെയർ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ തന്നെ എന്താ കുറച്ച് ഇതുപോലെ ഈ ഒരു ഇതിലൊക്കെയുള്ള ഹെയർ ആണ് കേട്ടോ നല്ലത്. ഓയിലൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു റിസൾട്ടും കിട്ടില്ല, പിന്നെ നമ്മുടെ ഹെയറിന് ഇങ്ങനെ പുകയും കാര്യങ്ങളും ഒക്കെ വരാൻ വേണ്ടിയിട്ടും സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ആ ഒരു ശരിക്കുള്ള റിസൾട്ട് കിട്ടൂല കേട്ടോ. താളിയൊക്കെ തേച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഹെയർ അത്യാവശ്യം നല്ല ഒരു കണ്ടീഷനിലാണ് ഉള്ളത്. ഇത് സ്ട്രെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല, എന്നാലും ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ കാണിച്ചുതരാൻ വെച്ചു. അപ്പോൾ നമ്മുടെ സ്ട്രെയിറ്റ്നർ ഹീറ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഹീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ സെക്ഷൻ എടുക്കുക, എന്നിട്ട് ചെയ്യുക കേട്ടോ. ഇനി ഇങ്ങനെ സ്കാൽപ്പിന് അധികം മുട്ടിക്കുന്നില്ല, കാരണം എനിക്ക് പേടിയാണ്. ഒറ്റ ചെയ്യുമ്പം തന്നെ നമ്മൾക്ക് ആ ഒരു കറക്റ്റ് ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. അധിക സമയമൊന്നും ചെയ്യേണ്ട ഒരു ഹെയർ. കുറച്ച് കുറച്ച് പാർട്ടീഷനായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ പിന്നെ കുറേ ഇങ്ങനെ ക്ലിപ്സ്, ചിലവരൊക്കെ ഇങ്ങനെ കുറച്ചെടുത്തിട്ട് ക്ലിപ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ, നമ്മുടെ ഉള്ളിലെ ഹെയറൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. പക്ഷെ ഞാനിങ്ങനെയാണ് കൂടുതൽ ചെയ്യുന്നത്, കാരണം ഞാൻ അങ്ങനെ ഉള്ളിലോട്ടൊന്നും അധികം ചെയ്യാറില്ല കേട്ടോ. ഞാനിങ്ങനെ കൂടുതലായിട്ട് വിസിബിളായിട്ടുള്ള അവിടെ ഒന്ന് കറക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ അടിയിലാവുമ്പം ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്യും കേട്ടോ, ഒന്ന് ഇങ്ങനെ ചെയ്യും. കാരണം ആ ഒരു ഭയങ്കരമായിട്ട് സ്ട്രെയിറ്റ് ആ ഒരു ലുക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം രണ്ടിനെയും ഡിഫറൻസ് കണ്ടില്ലേ, കുറച്ച് ലെങ്ത്തൊക്കെ വരും ഹെയറിന്. അപ്പം ഇപ്പം ഞാനിത് ഫുള്ളായിട്ട് ചെയ്തിട്ട് കാണിച്ചത്. അപ്പം ഇതാ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്, ഇതാണ്. അപ്പം ഞാൻ എന്താ പറയുക ഭയങ്കരമായിട്ട് ചെയ്തിട്ടൊന്നുമില്ല, കാരണം ബാക്കിലോട്ടൊക്കെ അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. എന്നാലും ഇങ്ങനെയാണ് ഉണ്ടാവുക, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ തോന്നിയിട്ടില്ലേ, അടിപൊളി തന്നെയാണ്. പിന്നെ ഞാനിത് ഡെയിലി ബേസിലോ അല്ലെങ്കിൽ എപ്പോഴും വാഷ് ചെയ്ത് ഹെയർ വാഷ് ചെയ്തപാട് അങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല. സാധാരണ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ അങ്ങനെയൊക്കെ ഉള്ള ടൈമിൽ മാത്രമേ ഞാനിങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഡെയിലി യൂസ് ചെയ്യുന്നൊന്നും നമ്മുടെ ഹെയറിന് എന്തായാലും നല്ലതല്ല, കാരണം നല്ല ഹീറ്റാണ് വരുന്നത്. അപ്പം എന്തായാലും അത്ര നല്ലതൊന്നുമല്ല. പിന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ സ്ട്രെയിറ്റ്നർ ഇതുപോലെ തന്നെ നല്ല ചൂടൊക്കെ കുറഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഈ ഒരു പ്ലേറ്റ്സിൻ്റെ ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇവിടെയാണ് നമ്മുടെ ഹെയറിലൊക്കെ എന്തായാലും കുറച്ച് ഡേർട്ടൊക്കെ ഉണ്ടാവും. അപ്പം ഡേർട്ടും അതുപോലെ തന്നെ ഹെയറൊക്കെ ചിലപ്പം ഹെയറൊക്കെ ആയിട്ടണം. അപ്പം അതൊക്കെ ഒന്ന് നന്നായിട്ട് ചൂട് നന്നായിട്ട് കുറഞ്ഞിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളാകുമെന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ കാണുന്നതായിരിക്കും. ബൈ ബൈ.